ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ ശബ്ദം അങ്ങനെ ക്ലിയർ ഒന്നും ആയിട്ടില്ല കേട്ടോ. പച്ചക്ക് കഴിക്കാൻ ഭയങ്കര പുളിപ്പായിരിക്കും. ഓറഞ്ച് കളറിലായ നല്ല മധുരമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ധാരാളം കിളികളുടെ ആവാസ സ്ഥലമാണ് ഈ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ. രാവിലെ എണീറ്റ ധാരാളം കിളികൾ അവിടെ വന്നിരിക്കുന്ന കാണാൻ നല്ല രസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ ബൈ ബൈ, സീ യു.